Hello friends, welcome to my channel. We are going to try the curry. That's why we are going to try the curry. അതിന്റെ കൂടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും അതായത് സവാള ഒരിക്കലും ഉപയോഗിക്കരുത് ചെറിയ ഉള്ളിയാണ് ഇതിന്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് നമ്മൾ ഇത് ശ്രദ്ധിക്കാനുള്ളത് കറി വെക്കുമ്പോൾ ഇത് വെന്തു പോകരുത് മാങ്ങ നമ്മൾ കറി ഇങ്ങനെ എന്താ പറയുക ചോറിലേക്ക് കൊഴിക്കുമ്പോൾ ആ മാങ്ങ കഷ്ണവും ചെറിയ ഉള്ളിയും നമുക്കിങ്ങനെ കിടക്കണം അത് വെന്ത് അടിഞ്ഞു പോകരുത് അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം ഇനി ഫ്ലെയിം ഓൺ ആക്കി നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുക എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ഇടുക അതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇടുക അതിനു ശേഷം കറിവേപ്പില ഇടുക പിന്നെ നമ്മൾ അരി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളി അതുപോലെ 3 പച്ചമുളക് പൊളന്നത് എരിവില്ലാത്ത മുളകാണ് ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം ചെറിയ സവാള എടുക്കരുത് ചെറിയ ഉള്ളിയാണ് ഇതിന് ടേസ്റ്റ് വരുന്നത് പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം മാങ്ങാക്കറി ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം നല്ലോണം നമ്മുടെ വാടിയിട്ടുണ്ട് നല്ലോണം വെന്തിട്ടുണ്ട് ഈ സമയം നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി ചേർക്കാം ആവശ്യത്തിന് അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് അപ്പം ഇതുപോലെ 2 ടീസ്പൂൺ മുളക് പൊടി ഒരു അര കാൽ ടീസ്പൂൺ കട്ടി അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റി കൊടുക്കുക ഇനി ഇതിനകത്തേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക പച്ചവെള്ളം ഒഴിക്കരുത് ചൂടുവെള്ളം എന്നിട്ട് ഇത് തിളയ്ക്കുക തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം അപ്പം നമ്മൾ ഈ മാങ്ങാക്കറിക്കകത്ത് മല്ലിപ്പൊടി ചേർക്കൂല കേട്ടോ മല്ലിപ്പൊടി ചേർക്കാത്ത മാങ്ങാക്കറിയാണ് ടേസ്റ്റ് വരുന്നത് അല്ലോ അപ്പം മാങ്ങ അരിയുമ്പം ഇതുപോലെ പൂളിപ്പൂളി അങ്ങ് ഇട്ടാൽ മതി ഷേപ്പ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല പിന്നെ തൊലി നമ്മൾ നല്ലോണം ചേർത്ത് അരിയരുത് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞെടുക്കാനേ പാടുള്ളൂ ഇതുപോലെ ചെറിയൊരു രീതിയിൽ നമുക്ക് ഈ മാങ്ങയിൽ തന്നെ ഉണ്ടായിരിക്കണം ഇതുണ്ടോ ചെറിയൊരു പച്ചപ്പ് കണ്ടോ തൊലി ചെത്തണം എന്നാലത് എന്താ പറയുക ഡീപ്പായിട്ട് നമ്മൾ ചെത്തിപ്പോകരുത് ഇനി നമുക്ക് ഇതുണ്ടോ ഇപ്പോൾ തിളച്ചു വരുന്നുണ്ട് ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാങ്ങ ഇട്ട് കൊടുക്കണം മാങ്ങ പെട്ടെന്ന് വേകും മാങ്ങയൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട് അപ്പം നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം പെട്ടെന്ന് വേവും കേട്ടോ മാങ്ങക്കറി ഉണ്ടോ മാങ്ങ നല്ലോണം വെന്തിട്ടുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ മാങ്ങ ഉടഞ്ഞു പോകരുത് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ കിട്ടണം അപ്പോൾ ഇതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ ചേർക്കുന്നത് ആദ്യമേ നമ്മൾ പിഴിഞ്ഞിരിക്കുന്ന കട്ടിപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പം രണ്ടാം പാൽ വേണം നമ്മൾ ആദ്യമേ ചേർക്കാൻ അപ്പം നല്ലോണം തിളയ്ക്കുന്നുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ കട്ടിപ്പാൽ ഒഴിക്കാം ആദ്യത്തെ പാൽ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ ഇളക്കി കൊടുക്കണം അപ്പം മാങ്ങ ഉടഞ്ഞു പോകാനും പാടില്ല
കറി പിരിഞ്ഞു പോകാനും പാടില്ല. കണ്ടോ, നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കറി പിരിഞ്ഞു പോകും. അപ്പം ചെറിയൊരു ചൂട് വെള്ളത്തിൽ നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ പാല് പിരിയാതെ ഇരിക്കും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാകട്ടോ. ചെറിയൊരു ചൂട് വെള്ളത്തിൽ നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുക്കുക, തേങ്ങാപ്പാൽ എടുക്കുന്നത്. അപ്പം കറി പിരിയാതെ ഇരിക്കും. കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്, ഇതുണ്ടോ. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളിത് വാങ്ങി വെക്കുക. അധികം തിളയ്ക്കാൻ വെക്കരുത്, കാരണം വെച്ചാൽ പിരിഞ്ഞു പോകും. ഒരു ഫ്ലെയിം ഓഫാക്കി നമ്മൾ വാങ്ങി മാറ്റി വെക്കുക. ലാസ്റ്റ് ആഡ് ഇതിനകത്തേക്ക് എന്താ വെച്ചാൽ രണ്ട് ഫ്രഷ് കരിയാപ്പില ഇതുപോലെ ഇടുക. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് നിങ്ങൾക്ക് പകർത്തി കാണിക്കാം. നല്ല സൂപ്പർ കറിയാകട്ടോ മാങ്ങാക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചോറുണ്ണാൻ വേറെ വീട്ടിൽ കറിയും വേണ്ട. കണ്ടോ, നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ അതുപോലെയുണ്ട്. അപ്പം നമ്മുടെ മാങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ എത്ര സിമ്പിളായിട്ടാണ്, വെറും ചുരുങ്ങിയൊരു സമയം കൊണ്ട് നമുക്ക് നല്ല സൂപ്പറായൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും മനസ്സിലായി. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മാങ്ങയ്ക്ക് പുളി അധികമാകരുത്. പുളി അധികമായി കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാക്കറി ഒരു ടേസ്റ്റ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പം എന്നാച്ച് പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ അരിഞ്ഞു കഴിയുമ്പോൾ ജസ്റ്റ് ഒരു നിൽക്കുന്നു കഴുകി ഇങ്ങ് ഊറ്റിക്കളയുക. അപ്പം അതിൻ്റെ പുളി നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ലോണം അധികം ലൂസാകാതെ ഇച്ചിരി കുറുകി നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത്രയും മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ, കറി അധികം ലൂസായി പോകും. നമ്മൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് അവിടെ എങ്ങനെ നിൽക്കണം, ആ ചോറിന് മുകളിൽ എങ്ങനെ നിൽക്കണം, ഒഴുകി ഇങ്ങനെ പോകരുത്. അത്രേ ഉള്ളൂ ഇതിൻ്റെ ശ്രദ്ധിക്കാൻ നമുക്കുള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കൂടെ. നല്ല സൂപ്പർ ബെസ്റ്റ് കറിയാണ്, ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സദ്യക്കുവേണ്ടി സദ്യയ്ക്ക് ഉപയോഗിക്കും. ഇപ്പം നോയമ്പുകാരാണ്, നോയമ്പിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത